ഒന്നും വരൂല, ഞങ്ങൾ പേടിച്ച് വണ്ടിയതാണ്. ഫുള്ള് വെച്ചല്ല അവിടെ കട്ടക്കും അവിടെ കീറും. സൗണ്ട് വരും കേട്ടോ, ആ സൗണ്ട് വരും. ഈ ഫോറസ്റ്റിൽ രാത്രി നമുക്ക് യാത്ര ബുദ്ധിമുട്ടാ. കേസിനാണ് കൂടുതൽ റിസ്ക് ഒക്കെ ആയി തിരുനെല്ലി ഭാഗത്തൊക്കെ പോകുമ്പോൾ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വയനാട് തിരുനെല്ലിയിലാണ്. തിരുനെല്ലി ടെമ്പിളിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ട്. അപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ചെറിയൊരു ടൗണാണിത്. നമ്മുടെ ഈ ലെഫ്റ്റിലേക്ക് പോകുന്ന ഈ റോഡിന് പോയി കഴിഞ്ഞാലാണ് നമുക്ക് തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്താൻ കഴിയുക. ഏകദേശം ഒരു 100 മീറ്ററൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ ടൗണിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാം. നമ്മൾ ഏകദേശം ഒരു 6 മണിൻ്റെ ശേഷം നമ്മൾ ഇവിടുന്ന് നേരെ തിരുനെല്ലി ഫോറസ്റ്റ് വഴി നേരെ വയനാട് പുൽപ്പള്ളി ഭാഗത്തേക്ക് പോകാനാണ് പ്ലാനിങ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഇങ്ങനെ യാന എലിഫൻറ്റ് ക്രോസിങ് നടക്കലുണ്ടോ? കണ്ടിട്ടില്ലല്ലേ? ഇല്ലല്ലേ, ഈ ഏരിയയിൽ കുറവാല്ലേ? ഇല്ലല്ലേ. ഇവിടെ ഈ മറ്റേ തിരുനെല്ലി ഭാഗത്തൊക്കെ എന്താ പാട്? ഈ ഫോറസ്റ്റിൽ രാത്രി നമുക്ക് യാത്ര ബുദ്ധിമുട്ടാ? റിസ്ക് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ആനനെ കാണാറുണ്ടോ? ഏത് പകലോ? രാത്രിയില്ലേ? 2 വീലർ പോകാറുണ്ടോ രാത്രി? ഇവിടെ ആന അറ്റാക്ക് ചെയ്തിട്ട് അങ്ങനെ ആൾക്കാർ മരിച്ചാൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചല്ലോ? ഇല്ലല്ലേ? വരും. എത്ര സർവീസ് ഉണ്ട് ഇവിടെ? അല്ല, ഈ സമയത്തല്ല, ഒരു ദിവസം എത്ര സർവീസ് ഉണ്ടാവും? 10-12 വട്ടമൊക്കെ പോകണ്ട, അത്രയും സർവീസൊക്കെ ഉണ്ടല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ താഴത്തെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ആനകൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു ഇപ്പോൾ അവിടെ ഷോപ്പിലത്തെ ആള്. അപ്പോൾ രാത്രി ബൈക്കേഴ്സിനാണ് കൂടുതൽ റിസ്ക്കൊക്കെ ആയി തിരുനെല്ലി ഭാഗത്തൊക്കെ പോകുമ്പോൾ. കാറിന് വല്ല സീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞത്, എന്നാലും പേടിയാണ്. ഇവിടെയൊക്കെ പിന്നെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ കൂടുതലും ഇവിടെയൊക്കെ സ്റ്റേ ഒപ്പിക്കലായിരിക്കും കൂടുതൽ ആളുകളും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ തിരുനെല്ലിയിൽ നിന്ന് തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ തിരുനെല്ലി വന്നിട്ട് അമ്പലത്തിലൊന്നും കയറിയിട്ട് ചെയ്യുക, അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോയിട്ട് ചെയ്യുക. നമ്മൾ മെയിനായിട്ട് ഈ ഫോറസ്റ്റ് കാണാനായിട്ട് വന്നുകൊണ്ട് തന്നെ നമ്മളിവിടെ ഈ ഒരു ചെറിയൊരു അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി ഇവിടുന്ന് തിരിച്ച് റിട്ടേൺ പോവാം. അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം ഒരു 7 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കാണുമെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ തിരുനെല്ലി ടൗൺ വിട്ടിട്ട് ഇപ്പോൾ തിരുനെല്ലി ഫോറസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ മറ്റ് വണ്ടികളൊക്കെ വളരെ കുറവാണ് ഈ സമയത്ത്. നമുക്ക് ഏതായാലും പോയി നോക്കാം. പിന്നെ ഇവിടെ ഒരുപാട് ഒടിവുകളാണ് നമ്മളിപ്പോൾ ഈ ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ. അപ്പോൾ ഈ ഒടിവിലൊക്കെ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാണാനൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾ മെല്ലെ ഇങ്ങനെ പോയി നോക്കാം. നേരത്തെ ഈ റൂട്ടിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ആനകളൊക്കെ ക്രോസ് ചെയ്യാറുണ്ട് ഈ സമയത്ത്, അതുപോലെ തന്നെ രാത്രിയൊക്കെ ഒരുപാട്. നോക്കി സൈഡ് നോക്കിയോ? നമ്മൾ ഒപ്പമുള്ളവർ തന്നെ സൈഡൊക്കെ നോക്കാതെ നോക്കണില്ല. കാട്ടുപോത്ത് കണ്ട, കാട്ടുപോത്തിന്റെ കൂട്ടം. അവിടെ ഉണ്ട്. ഒന്നും കൂടി അടിച്ചു, ഞാൻ ഒന്നും കൂടി മുന്നിൽ കൊണ്ടു.
അങ്ങനെ ഇതിനെ പോയിക്കോളൂ. കാട്ടുപോത്ത് ഇവിടെ അങ്ങനെ തിരിച്ചിട്ടാ കാണാം. ഫ്രണ്ട്സപ്പോ നമുക്ക് കാട്ടുപോത്തിനെ കാണാൻ പറ്റി. എത്ര ഉണ്ട് ഞാൻ? 3 കാട്ടിട്ട് 3 മണ്ണിലെ എന്താ വലിപ്പം പറ്റിയപ്പോൾ അച്ഛങ്ങൾ അതിലെ തേക്കും. ഇതൊന്ന് റിവേഴ്സ് ഒക്കെ ഉണ്ട് അവിടെ സൈഡ്. ഓല് പോട്ടെ വലിയ അടിച്ചു എടപോട്ടെ. അറ്റികൾ കുത്താനൊന്നും വരൂല. അറ്റികൾ പേടിച്ച് വണ്ടിയതാണ്. ഇങ്ങോട്ട് അടുത്താണ് പൈസ. ഇങ്ങോട്ട് അടിച്ചാ ഇങ്ങോട്ടടി ഈ കുത്ത് ഉള്ളിക്ക്. ഉള്ളിൽ കാണുന്നുണ്ട്. നോക്കാ സൈഡിക്കൊക്കെ അടിച്ചു നോക്കണം പൈസ. ഏതായാലും ആനകളൊക്കെ ഉണ്ടാവും. അടിച്ചു നോക്കി പോയിക്കോ. കാണാതെ നല്ല വേഗട്ടോ. ഞാൻ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അറിയില്ല. ഓർക്കാത്ത സമയത്ത് അവനായിട്ട് ആ ഒരു പോയിന്റ് മനസ്സിലാക്കും. ഇപ്പോഴും ഈ ടൈമൊക്കെ വിലപ്പെട്ടു. ഇപ്പോഴാറ്റുകൾ പാസ് ചെയ്യാതെ ഇവിടെ ഇതേ സ്ട്രൈറ്റ് ആയില്ല റോഡ് കുറച്ചൊക്കെ. ടോർച്ച് അടിച്ചിട്ട് മീൻസ് ആ ടോർച്ച് അടി മാനിലെ ടോർച്ച് അടിച്ചോ. അടി അടിയിട്ടാ. അങ്ങനെ അടി ഇപ്പൊ കാണുന്നുണ്ട്. ടോർച്ചിന്റെ കണ്ടിട്ട് പോവാണ്. ഓ ഒറ്റ മാനാലേ. ഇങ്ങോട്ടടി തോൽപ്പെട്ടി ഫോറസ്റ്റ് പോകണോ? ഞാൻ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കുട്ട വേഗം പോയാണോ? കിടക്ക് ഇവിടെ എന്തെങ്കിലും കത്തുണ്ടാ? മാന് ആളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഈ തിരുനെല്ലി ഫോറസ്റ്റ് കഴിഞ്ഞ് അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വയനാട് പുൽപ്പള്ളി ഭാഗത്തേക്കാണ്. അപ്പോൾ പുൽപ്പള്ളിയിൽ നിന്ന് നമ്മൾ വേറൊരു ഫോറസ്റ്റിൻ്റെ ഏരിയയിലേക്കൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക്
അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.